നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് 4-ാമത്തെ അധ്യായമാണ് തുടങ്ങുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. ഭഗവാനെയും ആത്മാവിനെയും കുറിച്ചുള്ള ആ ബന്ധത്തെ കുറിച്ചുള്ള ജ്ഞാനം, അതാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നതും മോക്ഷം പ്രദാനം ചെയ്യുന്നത്. ഭഗവത്ഗീതയുടെ പൂർവകാല ചരിത്രം 5000 വർഷം മുമ്പ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു എന്നാണ് നമ്മൾ പഠിച്ചു തുടങ്ങിയത്. അല്ല എന്നാ പറയണേ. ഒരുപാട് കാലം മുമ്പ് 12,04,00,000 വർഷം മുമ്പ് തന്നെ ഈ ഭഗവത്ഗീത ജ്ഞാനം നിലനിന്നിരുന്നു എന്നാണ്. പിന്നീട് അത് കാലാന്തരത്തിൽ അത് നഷ്ടപ്പെട്ടു പോവാണ്. പിന്നീടാണ് 5000 വർഷം മുമ്പ് അർജുനനിലൂടെ ഭഗവാൻ ആ ജ്ഞാനം വീണ്ടും ലോകത്തിന് നൽകിയത്. ഒരു ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ആചാര്യനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യം ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ 2-ാം അധ്യായത്തില് ആത്മതത്വമാണ് നമ്മൾ പഠിച്ചതെങ്കിൽ ഈ അധ്യായത്തില് ഭഗവത് തത്വമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതീന്ദ്രിയ ജ്ഞാനം ആണ്. നമ്മൾ സ്പിരിച്വൽ നോളജ് ആണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. മെറ്റീരിയൽ നോളജ് നമുക്ക് എല്ലായിടത്തുനിന്നും കിട്ടുന്നുണ്ട് അല്ലേ. നമ്മൾ സ്കൂളില് ഒക്കെ അതന്നെയാണ് നമ്മൾക്ക് കിട്ടുന്നത്. നമ്മൾ ഭഗവത് സേവനമായിട്ട് കർമ്മം ചെയ്യണം. ഭഗവത് സേവനത്തിൽ വരാൻ കഴിയാത്തത് കാമത്താലാണ് അല്ലെ. ബുദ്ധി കൊണ്ട് ഈ കാമത്തിനെ നമ്മൾ ജയിക്കണം. ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടി ബുദ്ധിയെ നമ്മൾ ആത്മീയമാക്കണം, പ്രബലമാക്കണം എന്നെല്ലാം നമ്മൾ കണ്ടു. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. ശ്രീല പ്രഭുപാദ് की जय. ഓം നമോ ഭഗവതേ വാസുദേവായ. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യ വംശപിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണേ അല്ലെ. 5000 വർഷം മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനന് പറഞ്ഞു കൊടുത്തതല്ല. അതിനു മുമ്പ് എത്രയോ മുമ്പ്
വിവസ്വാൻ എന്നുള്ള സൂര്യദേവന് ഭഗവാൻ ഈ ജ്ഞാനം ഉപദേശിച്ചിട്ടുണ്ട് എന്നാണ് ആ ഭഗവത്ഗീതയുടെ പൂർവകാല ചരിത്രമാണ് ഇവിടെ പറയണത്. സ്മരണാതീത കാലം മുതൽക്കേ മനുഷ്യന് കൈവന്നിട്ടുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ആർക്കെല്ലാം അത് ഉപദേശിക്കപ്പെട്ടു എന്നുള്ള ആ പൂർവകാല ചരിത്രം പറയാണ് ഇവിടെ. ഭഗവാനുമായിട്ട് നമുക്ക് ശാശ്വത ബന്ധമാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, 84 ലക്ഷം തരം യോനിയിലൂടെ ജനിച്ചു മരിച്ച് എത്രയോ കഴിഞ്ഞിട്ടായിരിക്കാം, നമ്മൾ എത്ര കോടി ജന്മം കഴിഞ്ഞിട്ടാണെന്ന് അറിയില്ല ഇപ്പോൾ ഈ മനുഷ്യ ശരീരത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഭഗവത്ഗീതാ ജ്ഞാനം ജനങ്ങൾക്ക് പകർന്നു നൽകാൻ അന്നത്തെ പണ്ടുള്ള രാജാക്കന്മാരൊക്കെ ബദ്ധശ്രദ്ധരായിരുന്നു. അവരെയൊക്കെ രാജഋഷികള് എന്നാണ് പറയാ അല്ലെ. ഇപ്പോ സംസ്കാരം, ഭക്തി ഒക്കെ അവര് വിദ്യാഭ്യാസത്തിലൂടെ അവരത് എടുത്തു. ഈ മഹത്തായ ശാസ്ത്രത്തിന്റെ സഹായത്താല് ജീവിതം കൈവരിക്കാം എന്ന് അവര് കണ്ടറിഞ്ഞിരുന്നു. ഇത് സൂര്യൻ എന്നുള്ളത് ഒരു പോസ്റ്റാണ്. അപ്പൊ ഇപ്പോഴ് സൂര്യദേവൻ വിവസ്വാനാണ്. ഇപ്പോഴും വൈവസ്വത മന്വന്തരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സനാതനമായിട്ടുള്ള ഈ യോഗം എന്ന് വെച്ചാൽ ഈ ജ്ഞാനത്തിനെ പണ്ട് സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. അന്ന് സൂര്യദേവൻ വിവസ്വാനായിരുന്നു. 12 ആദിത്യന്മാരുണ്ട് നമുക്കറിയാം അല്ലെ, പൂഷാവ്, തൊഷ്ടാവ്, അങ്ങനെയൊക്കെ കുറെ പേരുകളില്. അപ്പോ അതില് വിവസ്വാൻ ആണ് അന്നത്തെ ആ പോസ്റ്റില്. ഇപ്പൊ പ്രധാനമന്ത്രി മോദിയാണ് എന്ന് പറഞ്ഞു, ഇനി വേറൊരാളാവും അല്ലെ. അതുപോലെ ആ പ്രധാനമന്ത്രി എന്നുള്ള ആ പോസ്റ്റാണ് സൂര്യദേവൻ എന്നുള്ളത്, ആ ഡെസിഗ്നേഷൻ ആണ്. അങ്ങനെ ആ സൂര്യദേവൻ അന്ന് വിവസ്വാനായിരുന്നു. ആ വിവസ്വാന് ഭഗവാൻ ഈ ജ്ഞാനം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു സ്വപുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അങ്ങനെ അത് പരമ്പരയായിട്ട് ശിഷ്യ പ്രശിഷ്യ പരമ്പരയിലൂടെ അങ്ങനെ ആ ജ്ഞാനം വന്നു. ഇപ്പൊ ഈ മന്വന്തരത്തിലെ സൂര്യദേവൻ വിവസ്വാനാണ്, ഗ്രഹങ്ങളുടെ അധിപനാണ് അല്ലെ. വിവസ്വാൻ മനുവിന്, മനു ഇക്ഷ്വാകുവിന്, ഇക്ഷ്വാകു അങ്ങനെ പിന്നെ രാജർഷികൾക്ക്, അങ്ങനെ വന്നു. ഇത് ഈ വിവസ്വാന് ഭഗവാൻ ഉപദേശിച്ചത് 12,04,00,000 വർഷം മുമ്പാണെന്നാണ് കണക്ക് പറയുന്നത്. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ശ്ലോകം. ഏവം പരമ്പരാ പ്രാപ്തമിമം രാജർഷയോ വിദു സകാലേ നേഹ മഹതാ യോഗോ നഷ്ടഃ പരന്തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവ ഉത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. ഈ ജ്ഞാനം പിന്നീട് ഇങ്ങനെ കൈമാറി അല്ലെ, ഓരോ ശിഷ്യ പരമ്പരയിലൂടെ ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരുന്നു. പാരമ്പര്യമായിട്ട് ഇങ്ങനെ അറിവ് ഇങ്ങനെ വന്നു. പിന്നീട് ഇടയ്ക്ക് വെച്ചിട്ട് നഷ്ടപ്രായമായി എന്നാണ് ഭഗവത്ഗീത. അതിന്റെ തനിമ അല്ലെങ്കിൽ മേന്മ, ഗുണം ഇതൊക്കെ അംഗീകരിച്ചാല് മനുഷ്യവർഗത്തിന് അതൊരു വരദാനമാണെന്ന് അന്നത്തെ രാജർഷികളെല്ലാം മനസ്സിലാക്കിയിരുന്നു. ഇത് ഇന്നും സർവസമ്മതമായിട്ടുള്ള കാര്യമാണ് അല്ലെ. അന്നത്തെ അതേ ജ്ഞാനം തന്നെയാണ് ഇന്നും ഉള്ളത്. ഇന്നും അത് പ്രസക്തമായിട്ട് അല്ലെ, സിലബസ് ഒന്നും മാറുന്നില്ല. ഭഗവാനെ കുറിച്ച് ഗുരു പരമ്പരയിൽ നിന്ന് വേണം നമ്മൾ ഇത് ഗ്രഹിക്കാൻ. അങ്ങനെ പാരമ്പര്യമായിട്ട് വന്നാല് എന്താ അതിന്റെ മെച്ചം? ആസ് ഇറ്റ് ഈസ്, യഥാരൂപത്തിൽ നമുക്കത് കിട്ടാണ്. അതിലെ അഡീഷൻസോ ഡെലിഷൻസോ കറക്ഷൻസോ ഒന്നും ഇല്ലാതെ അതേപടി പാരമ്പര്യത്തിലൂടെ വന്ന ആചാര്യനിൽ നിന്ന് നമ്മൾ അത് ഗ്രഹിക്കുമ്പോൾ. ഭഗവത്ഗീതയുടെ ചരിത്രമാണ് ഇവിടെ പറയുന്നത്. ത്രേതായുഗത്തിന്റെ ദൈർഘ്യം 12 ലക്ഷം എന്ന് വെച്ചാ ഇപ്പോ നമ്മുടെ കലിയുഗത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് 4,32,000 വർഷമാണ്. അതില് 5,000-ലധികം വർഷം ഇപ്പോൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. 4,27,000 വർഷം ഇനി കലിയുഗം പോകാനുണ്ട്. അതിന്റെ ഏതാണ്ട് ഈ ദ്വാപര യുഗം എന്ന് പറയുന്നത് ഈ 4 ലക്ഷത്തിന്റെ ഡബിൾ ആണ്. 8,64,000 വരും. ഇവിടെ 8 ലക്ഷം കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ത്രേതായുഗം എന്ന് പറയുന്നത് ഈ കലിയുഗത്തിന്റെ ഇൻറ്റു 3 ആണ് അതിന്റെ കാലഗണന വരിക. അങ്ങനെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിക്കുന്നത് 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പാണ്. മഹാഭാരതം ശാന്തി പർവത്തില് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ശ്ലോകമൊക്കെ ഉണ്ട്. ഭഗവാനുമായുള്ള
ബന്ധത്തിന്റെ ഈ ശാസ്ത്രം ത്രേതായുഗ ആരംഭത്തിൽ വിവസ്വാൻ മനുവിന് നൽകി. മനുഷ്യവംശ പിതാവായ മനു സ്വപുത്രനായ ഇക്ഷ്വാകുവിനും അത് ഉപദേശിച്ചു. ഭൗമഗ്രഹത്തിന്റെ രാജാവും ശ്രീരാമചന്ദ്രൻ പിന്നെ രഘുവംശത്തിന്റെ പൂർവികനുമായിരുന്നു ഇക്ഷ്വാകു, അല്ലെ? അവര് സൂര്യവംശത്തിലുള്ള ആൾക്കാരാ. അങ്ങനെ ഇക്ഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ മനു തന്റെ പുത്രനും ശിഷ്യനുമായ ഇക്ഷ്വാകുവിന് ഗീത ഉപദേശം നൽകിയത് എത്രയാ? 22 കോടിയാ, 20,50,000 വർഷം മുമ്പ്. പിന്നെ അങ്ങനെ ഇക്ഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അത് വീണ്ടും അർജുനൻ ഉപദേശിച്ചു. 3-ാമത്തെ ശ്ലോകം. സ ഏവായം മയാ തേദ്യ യോഗഃ പ്രോക്തഃ പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ ഭഗവത്ഗീത നമ്മള് ഭഗവാനോട് വിധേയ മനോഭാവത്തോടെ ഭക്തിഭാവനയോടെ വേണം നമ്മൾ പഠിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെ? അപ്പോ ഇപ്പൊ ഇവിടെ ഭഗവാൻ പറയണ എന്താ? അർജുന, നീ എന്റെ ഭക്തനാണ്, മിത്രമാണ്. അതുകൊണ്ടാണ് ഈ അതീന്ദ്രിയമായ ജ്ഞാനം, ഈ പുരാതനമായ ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. കാരണം എന്താ? നീ ഒരു ഭക്തനാണ്, ഭഗവാന്റെ ദാസനാണ്, അല്ലെങ്കിൽ സഖാവാണ്, അല്ലെ? അതുകൊണ്ട് നിനക്കത് ഗ്രഹിക്കാൻ കഴിയും. ഇപ്പൊ മനുഷ്യബുദ്ധി രാഗദ്വേഷങ്ങൾക്ക് കീഴടങ്ങിയപ്പോഴാണ് ഈ ജ്ഞാനം നശിച്ചു പോയത്. കാലഹരണപ്പെട്ട ഈ ശാസ്ത്രം പ്രിയ സുഹൃത്തും ഭക്തനും ശിഷ്യനുമായിട്ടുള്ള അർജുനന് ഉപദേശിച്ചു കൊടുത്തു ഭഗവാൻ. അത്യന്തം രഹസ്യവും ശ്രേഷ്ഠവുമായിട്ടുള്ള ജ്ഞാനമാണിത്. നമുക്കും ഭഗവാന്റെ സുഹൃത്തും ഭക്തനും ശിഷ്യനും ഒക്കെ ആവാം. അപ്പോഴാണ് നമുക്കും ഈ ഭഗവത്ഗീതയുടെ ജ്ഞാനം ശരിയായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. 4-ാമത്തെ ശ്ലോകം. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ ഒരു സംശയം വരികയാണ്. തികച്ചും ന്യായമായ സംശയമാണ്. വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനനും ശ്രീകൃഷ്ണനും പ്രായവ്യത്യാസം അധികമില്ല, 2-3 വർഷത്തെ പ്രായവ്യത്യാസം മാത്രമാണ് ഉള്ളത്. അപ്പൊ അർജുനന് സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു സംശയം വരികയാണ്. ഈ അങ്ങയേക്കാൾ വളരെ മുമ്പല്ലേ വിവസ്വാൻ ഉണ്ടായത്? അപ്പോൾ ആ വിവസ്വാൻ അങ്ങ് എങ്ങനെയാണ് ഉപദേശം നൽകി എന്ന് പറയുന്നത്? ഞാൻ അതെങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക എന്ന് അർജുനൻ ചോദിക്കാം. തന്റെ ഭക്തനായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഈ ശാസ്ത്രം പഠിപ്പിച്ചത്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാത്തിന്റെയും ഉറവിടവും അതീന്ദ്രിയതയുടെ പരമകോടിയുമാണെന്ന് അർജുനന് എല്ലാം അറിയാം. ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായി മാത്രം കരുതുന്നവര് നിരീശ്വരവാദികളാണ്, അല്ലെ? ഇപ്പൊ ത്രിഗുണാതീതനായിട്ടുള്ള ഭഗവാൻ വെറുമൊരു മനുഷ്യനല്ല. ഭഗവത് ഭക്തനായ അർജുനന്റെ ഈ ചോദ്യം മാനവരാശിക്ക് മുഴുവനും വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യമാണ്. അതിന്റെ ഉത്തരം ഭഗവാൻ ഇവിടെ 5-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വേദീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പരന്തപ എന്ന് പറഞ്ഞ ശത്രുക്കളെ കീഴടക്കുന്നവൻ എന്നാണ്. എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ പറയാണ് അർജുന, നമ്മളുടെ 2 പേരുടെ ഉണ്ടല്ലോ അനേകം ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് അതെല്ലാം ഓർക്കാൻ സാധിക്കും, നിനക്കോ അതിന് സാധിക്കുന്നില്ല. അതാണ് കാരണം. ഭഗവാൻ അദ്വയനാണ്, അല്ലെ? എണ്ണമറ്റ ആകൃതികളിൽ പ്രകടമാകുന്നുണ്ട്, രാമനായി, നരസിംഹമായി, അല്ലെ, വരാഹമായി, അങ്ങനെയൊക്കെ. അപ്പോ നമുക്കതൊന്നും നമുക്ക് കഴിഞ്ഞ മണിക്കൂറുകളിലെ കാര്യം പോലും നമുക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല.
എന്നിട്ടാണോ മുൻ ജന്മങ്ങളിലെ ഓർമ്മ വരിക അല്ലെ? ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്ലോകമുണ്ട്, പ്രായേണാൽപായുഷ സഭ്യ കലൗ അസ്മിൻ ജനേ യുഗേ ജന മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യോ ഹ്യുപദ്രുത. ഇപ്പൊ ഈ കലിയുഗത്തിലെ ജനങ്ങള് പ്രായണ അല്പായുസുകളായിട്ടുള്ളവരാണ്. അവര് മന്ദാസു മന്ദമതയോ, അവരുടെ ബുദ്ധിയൊക്കെ കുറച്ച് സ്ലോവാ. അതുപോലെ മന്ദഭാഗ്യരാണ് അവര്. അതുപോലെ ഹ്യുപദ്രുത, പലതരം അനർത്ഥങ്ങളാലെ വിഷമിക്കുന്നവരാണ് ഈ കലിയുഗത്തിലെ ജനങ്ങള്. അതുകൊണ്ട് അവർക്ക് ഓർമ്മശക്തി ബുദ്ധിശക്തി ഒക്കെ കുറച്ചൊന്ന് അല്ലേ, ഷാർപ്പല്ല, കുറച്ചൊന്ന് കുറവാ. അപ്പോ ഒരാള് എത്ര പദവികള് എത്ര പണം ഒക്കെ ഉള്ളവനായാലും ഭഗവാനോട് തുല്യനായിട്ട് ഒരിക്കലും തീരില്ല. നമുക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഇന്നലെ ഉച്ച സമയത്ത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമ്മൾക്കത് ചിലപ്പോൾ ഓർത്തെടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. പിന്നെയുണ്ടോ നമുക്ക് മുൻ ജന്മങ്ങളെ ഓർക്കാൻ സാധിക്കണോ അല്ലെ? അപ്പൊ നമ്മള് മന്ദമതയോ മന്ദഭാഗ്യരാ. അതുകൊണ്ട് അപ്പൊ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എത്ര ജന്മങ്ങൾ വേണമെങ്കിലും ഓർത്തെടുക്കാൻ കഴിയും. ഭഗവാന്റെ ജന്മം നമ്മുടെ ജന്മമായിട്ട് വ്യത്യാസം ഉണ്ട് അല്ലെ? അപ്പോ അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞ എനിക്ക് ഓർമ്മിക്കാൻ കഴിയും. ആര്? ആജോബി സന്യവ്യയാത്മാ ഭൂതാനാമീശ്വരോബി സൻ പ്രകൃതിം സ്വമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഭഗവാനെ പറ്റി പറയാൻ ഭഗവാൻ മാത്രാണ് അധികാരിയായിട്ടുള്ളത്. അല്ലാതെ ഭഗവാൻ ഇവിടെ മേനി നടിക്കാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല. ഞാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവം, ഞാനാണ് സുപ്രീം, ഞാനാണ് അഹം ബീജപ്രദ പിത, അങ്ങനെയൊക്കെ പറയുന്നത് ചില പേര് വിചാരിക്കും ഭഗവാൻ വലിയ മേനി നടിക്കുകയാണെന്ന്. അല്ല, ഭഗവാനാണ് ആദിമനായിട്ടുള്ളത്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ ഭഗവാൻ മാത്രാണ് അധികാരപ്പെട്ടിട്ടുള്ള ആള്, വേറെ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ പിന്നെ എങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കും? അപ്പൊ ഭഗവാന്റെ ആ ദൈവികത അത് നമ്മൾ അറിയണം. അതിനായിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്, എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിനോ നാശം നേരിടില്ല, ജീവജാലങ്ങൾക്കൊക്കെ അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അല്ലെ? അധർമ്മം തഴച്ചു വളരാൻ തുടങ്ങുമ്പോ അല്ലെ, ധർമ്മം സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ യുഗം തോറും അവതരിക്കുന്നുണ്ട്, നമുക്കറിയാം. അപ്പൊ അതാണ് അർജുനനോട് പറയണത്. ഭഗവാനും കൃഷ്ണനും മനുഷ്യനും തമ്മിൽ എന്താ വ്യത്യാസം? ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാല് ശാശ്വതമായിട്ടുള്ളതാ, മനുഷ്യന്റെ രൂപം നശ്വരമാണ്. അല്ലെ? ഭഗവാന്റെ ശരീരം ആത്മീയമാണ്, മനുഷ്യന്റെയോ ശരീരം ഭൗതികമാണ്. ഇപ്പോ കൃഷ്ണന്റെ ശരീരവും ആത്മാവും ഭിന്നമല്ല, എന്നാലോ മനുഷ്യന്റെ ശരീരവും ആത്മാവും ഭിന്നമാണ്. അല്ലെ? കൃഷ്ണൻ മായയുടെ നിയന്താവാണ്, എന്നാലോ മനുഷ്യൻ മായയാലെ നിയന്ത്രിതനാണ്. അതാണ് അല്ലെ, നമ്മളും ഭഗവാനും തമ്മില് വലിയ വ്യത്യാസമുണ്ട്. 7ാമത്തെ ശ്ലോകം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഈ 2 ശ്ലോകങ്ങളും എല്ലാവർക്കും സുപരിചിതമായ ശ്ലോകങ്ങളാണ് അല്ലെ, നമ്മൾ എപ്പോഴും കേൾക്കുന്ന. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അല്ലെ? ഭഗവാൻ എപ്പോഴാണ് അവതരിക്കുന്നേ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ നാമം, ലീലകള് എല്ലാം ഒന്നാണ് അല്ലെ? ഭഗവാനും നമ്മളും തമ്മിൽ ഒരിക്കലും തുലനം ചെയ്യാൻ സാധിക്കാത്ത അത്രയ്ക്ക് വ്യത്യാസത്തിലാ ഉള്ളത്. അപ്പൊ എവിടെ ഭഗവാൻ ഇവിടെ മനുഷ്യനായിട്ട് അല്ലെ ഇവിടെ അവതരിച്ചു, മനുഷ്യരൂപം കൈക്കൊണ്ട്. അപ്പൊ അത് എന്തിനു വേണ്ടിയായിരുന്നു? അധർമ്മത്തിനെ മാറ്റിക്കളയാൻ വേണ്ടിയിട്ട്, ഭക്തരെ രക്ഷിക്കാനായിട്ട്. അങ്ങനെ എവിടെയാണോ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, എപ്പോഴാണോ അധർമ്മം ഇങ്ങനെ തഴിച്ചു വളരാൻ തുടങ്ങുന്നത്, അപ്പോഴൊക്കെ ഞാൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. 8. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും
ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ പറയാണ്, എന്തിനൊക്കെ വേണ്ടി? 3 കാര്യങ്ങൾക്ക് വേണ്ടിയാ ഭഗവാൻ അവതരിക്കണത്. എന്തൊക്കെയാ കാര്യം? ഭക്തരെ രക്ഷിക്കണം, ദുഷ്കൃതികളെ നിഗ്രഹിക്കണം, ധർമ്മത്തെ പുനഃസ്ഥാപിക്കണം. ഈ 3 കാര്യങ്ങൾക്കായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്ന യുഗം തോറും. ഹരേ കൃഷ്ണ. ദുഷ്കൃതാം എന്ന് പറഞ്ഞിരിക്കുന്നത് കൃഷ്ണാവബോധം ഇല്ലാത്തവരെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനി 9ാമത്തെ ശ്ലോകം. ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. എല്ലാവരും ഇത് ബൈഹാർട്ട് ചെയ്യാം. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തെത്തുന്നു. ഇപ്പൊ പറയാണ്, ഭഗവാന്റെ ജനനത്തിന്റെയും അല്ലെങ്കിൽ അവതാരത്തിന്റെയും ഭഗവാന്റെ പ്രവൃത്തികളുടെയും ഭഗവാന്റെ ലീലകള് കർമ്മങ്ങളൊക്കെ അല്ലെ, അതിന്റെയും ഒക്കെ അതീന്ദ്രിയ സ്വഭാവം നമ്മൾ ശരിയായി മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയവര് മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർക്ക് ഇവിടുന്ന് മുക്തിയായി. പിന്നെ എന്തേ വേണ്ടു? നമ്മള് ഭഗവാന്റെ ആ ജന്മത്തിന്റെയും ആ കർമ്മത്തിന്റെയും ഒക്കെ ആ അതീന്ദ്രിയത നമ്മൾ ശരിയായിട്ട് ബോധ്യപ്പെടണം. അങ്ങനെ വരുമ്പോ നമുക്ക് പിന്നെ ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക് എൻട്രി ടിക്കറ്റ് കിട്ടുമായി. പിന്നെ അപ്പൊ എത്ര വേണ്ടു? എത്ര സോ ഈസിയാണ് അല്ലെ. പറയാണ്, ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കുക, അത്രേ വേണ്ടു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരാള് മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരുന്നില്ല. അവർക്ക് പിന്നെ ശാശ്വതമായിട്ടുള്ള സ്വധാമത്തിലേക്ക്, കൃഷ്ണലോകത്തിലേക്ക് അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം കിട്ടും. 10. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാന തപസാ ഭൂതാ മദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. എന്തൊക്കെ മാറ്റണം നമ്മള്? രാഗം, ഭയം, ക്രോധം, ഇത് 3ഉം നമ്മൾ മാറ്റിക്കളയണം നമ്മളിലുണ്ടെങ്കിൽ. രാഗം എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെന്റ്, ഓരോന്നിനോടുള്ള ആഗ്രഹം, അത് നമ്മൾ മാറ്റിക്കളയാം. എന്തിനോട് വേണം അറ്റാച്ച്മെന്റ്? ഭഗവാനോട് മാത്രം ആസക്തി ഉണ്ടാവണം അല്ലെ. മറ്റ് ഭൗതികതയിലുള്ള വിഷയങ്ങളിലോട് ഒന്നും ആസക്തി വേണ്ട. അതിനോടൊക്കെ വൈരാഗ്യം വരണം. അപ്പോ രാഗം എന്ന് പറഞ്ഞാല് രാഗം, ഭയം വേണ്ട ഒന്നിനോടും. അപ്പൊ നമ്മൾ പറഞ്ഞു, കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എന്താണ്? ഏത് സന്നിഗ്ധ ഘട്ടത്തിലും ഭഗവാൻ എന്റെ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു ഉറപ്പ്, അത് തന്നെയാണ് വ്യവസായാത്മിക ബുദ്ധി. അതാണ് കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണത അല്ലെ. അപ്പൊ നമുക്ക് ഭയം വേണ്ട. ഒരു ഭക്തന് ഒരിക്കലും ഭയം ഉണ്ടാവില്ല. പണ്ടൊക്കെ നമ്മുടെ മുത്തശ്ശിമാര് ക്ഷേത്രത്തിൽ പോയാൽ എന്താ പ്രാർത്ഥിക്കുക? അഭയം തരണേ ഭഗവാനെ, അഭയം തരൂ മാത്രമേ അവര് പ്രാർത്ഥിക്കുള്ളൂ. അല്ലാതെ അവര് നീണ്ട ലിസ്റ്റ് ഒന്നും കൊണ്ട് ഭഗവാന്റെ അടുക്കൽ പോണില്ല. അവര് ഭഗവാനെ തൊഴുക, പ്രണമിക്കുക, എന്നിട്ട് അഭയം തരണേ ഭഗവാനെ, ഇത് മാത്രമാണ് അവര് പ്രാർത്ഥിക്കുള്ളൂ. അപ്പൊ ഭയം ഇല്ലാത്തൊരവസ്ഥ, അഭയം. ഇപ്പൊ ക്രോധം ഉണ്ടാവുക, ക്രോധം നമ്മൾ ഇന്നലെ കണ്ടു അല്ലേ. ക്രോധം എന്ന സമ്മോഹമായി, ഓർമ്മപ്പിഴവായി, ബുദ്ധിഭ്രമായി അല്ലേ, സർവനാശത്തിലേക്ക് വഴിതെളിക്കും. അപ്പോ രാഗം, ഭയം, ക്രോധം ഇതൊന്നും പാടില്ല. അതിനെയൊക്കെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. എന്നിട്ട് എന്തു വേണം? ചിത്തശുദ്ധി വരും. അപ്പോ ഭഗവാനിൽ തന്നെ മുഴുകി ശരണം പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെ അനേകം പേര് ഭഗവാനെ പറ്റിയിട്ടുള്ള ജ്ഞാനത്താല് ശുദ്ധീകൃതരാവും. അപ്പൊ അങ്ങനെ ഭഗവാനിൽ ശരണാഗതി ചെയ്യുന്നവർക്ക് ഭഗവാൻ തന്നെ അന്തര്യാമിയായിരുന്നിട്ട് ജ്ഞാനം പ്രകാശിതമാക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെ അവര് ജ്ഞാനത്താല് ശുദ്ധീകൃതരായിട്ട് ഭഗവാനില് പ്രേമഭക്തിയോടെ ഭഗവാനില് പരമപദ പ്രാപ്തി ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ വേണം? സിമ്പിളാണ്. എന്തൊക്കെ വേണം? രാഗം, ഭയം, ക്രോധം എന്നുള്ളത് ഒഴിവാക്കുക. എന്നിട്ടോ അപ്പോഴാണ് നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങള്, കൽമഷങ്ങളൊക്കെ നീങ്ങണത്. അപ്പൊ നമുക്ക് ഭഗവാനെ ശരിയായിട്ട് അറിയാൻ സാധിക്കും. അങ്ങനെ സദാ സ്മർത്തവ്യം സതതം കൃഷ്ണ എന്നാ പറയാ.
അല്ലെ? കൃഷ്ണം ഭജാമി കൃഷ്ണം നമാമി എന്നാണ്. അപ്പോ അങ്ങനെ ഭഗവാനിലെ എപ്പോഴും ശരണം പൂകി ഭഗവാനെ പറ്റിയുള്ള പൂർണ്ണ ജ്ഞാനത്താൽ അവര് ശുദ്ധീകൃതരായിട്ട് ഭഗവാനിൽ ചേർന്നിട്ടുണ്ട് എന്ന് ഭഗവാൻ 10ാമത്തെ ശ്ലോകം. 9ാമത്തെ ശ്ലോകവും ഇമ്പോർട്ടന്റ് ആണ്, 10ഉം പ്രധാനപ്പെട്ട ശ്ലോകം തന്നെ. 11. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമവത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഭഗവാൻ പറയാണ്, ഈ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിന്റെ തോത് അല്ലെ, അതിന്റെ ആ സിൻസിയറിറ്റി, അത് എത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായിട്ടാണോ, അല്ലെ, നമ്മുടെ ഭാവഗ്രാഹി ജനാർദ്ദനൻ ആണ്. നമ്മുടെ ഭാവമാണ് ഭഗവാൻ മനസ്സിലാക്കുന്നത്, അല്ലെ? അല്ലാതെ നമ്മുടെ ഒരു ചെറിയൊരു ചിന്ത അതുപോലും എഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് വരും. അപ്പോ ആ ഭാവന, സംശുദ്ധമായിട്ടുള്ള ആ ഭാവനയോട് കൂടിയിട്ട് ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുകയാണ്, അല്ലെങ്കിൽ ആരാധന ചെയ്യാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തദനുസൃതമായിട്ടുള്ള ഫലങ്ങള്, അനുഗ്രഹങ്ങള് ഭഗവാൻ നമുക്കും നൽകുന്നു എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇവിടെ ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു എന്നിവിടെ പറയുന്നുണ്ട്, അല്ലെ? അപ്പോ നമ്മൾ എത്രത്തോളം സിൻസിയർ ആയിട്ടാണോ ഭഗവാനോടുള്ള സമീപനം നമ്മളുടേത്, അതിന്റെ തത്തുല്യമായിട്ട് തന്നെ തിരിച്ചും നമ്മൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടും എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഇപ്പൊ ഭഗവാൻ മാതൃകയായിട്ട് എല്ലാം ചെയ്തു, അല്ലെ? യാദവനായി, കാലിമേച്ച് നടന്നു, തേരാളിയായി, അല്ലെ, രാജാവായി, എല്ലാ തരത്തിലും മാതൃകയായിട്ട് കാണിച്ചു. അങ്ങനെ എല്ലാവിധത്തിലും മറ്റ് ജനങ്ങള് ഭഗവാന്റെ മാർഗത്തെ പിന്തുടരുക, ധാർമ്മികമായിട്ടുള്ള മാർഗം അപ്പോൾ നമുക്ക് തുറന്നു വരും. അപ്പോ അതാ ഇവിടെ പറയണേ, ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, കൃഷ്ണനെ സമഗ്രമായി സാക്ഷാത്കരിക്കുന്നത് തികഞ്ഞ ഭക്തന്മാർ മാത്രമാണ്. ഏവരുടെയും സാക്ഷാത്കാര ലക്ഷ്യം കൃഷ്ണനാണ്. ഒരു ഭക്തൻ ചിലപ്പോൾ കൃഷ്ണനെ ശ്രേഷ്ഠനായിട്ട്, പ്രഭുവായിട്ട്, അല്ലെങ്കിൽ ആത്മസുഹൃത്തായിട്ട്, അല്ലെങ്കിൽ പുത്രനായിട്ട്, കാമുകനായിട്ട് ഒക്കെ കരുതി സ്നേഹിച്ചേക്കാം. അതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യമാണ്. ഇപ്പൊ ഒരാൾക്ക് കൃഷ്ണനെ മകനായിട്ട്, അല്ലെങ്കിൽ കാമുകനായിട്ട്, അല്ലെങ്കിൽ പിതാവായിട്ട്, അല്ലെങ്കിൽ ഗുരുവായിട്ട്, പിന്നെ സ്നേഹിതനായിട്ട്, എങ്ങനെ വേണോ നമുക്ക് ഭഗവാനെ സമീപിക്കാം. തത്തുല്യമായിട്ട് തന്നെ ഭഗവാൻ നമുക്കും അനുഗ്രഹവർഷം ചൊരിയും. ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കുറൂരമ്മ ഭക്തോത്തമയായിട്ടുള്ള, ഗുരുവായൂരപ്പ ഭക്ത ആയിട്ടുള്ള ആ കുറൂരമ്മ 12 വയസ്സിൽ അവര് വിധവയായി. അതിനുശേഷം അവര് കൃഷ്ണനെ, ഒരു 7 വയസ്സായ കുട്ടി, അത്രക്കേ ഉള്ളൂ, അങ്ങനെയുള്ള രൂപത്തില് ഭഗവാനെ ഇങ്ങനെ മനസ്സിൽ സങ്കല്പിച്ച് 60 വർഷം അവര് അങ്ങനെ ആരാധിച്ചു കൊണ്ടിരുന്നു. പിന്നെ സാക്ഷാത്തായിട്ട് 7 വയസ്സായ കുട്ടിയായ കൃഷ്ണൻ അവരോടൊപ്പം ഉണ്ടായി. അവർക്കത് സാക്ഷാത്തായിട്ട് ചെയ്യാൻ, ആ അലങ്കാരം ചെയ്യാനും, ആ നൈവേദ്യം ആ ഉണ്ണിക്കണ്ണന് സമർപ്പിക്കാനും, കളിക്കാനും എല്ലാത്തിനും കുറൂരമ്മയുടെ കൂടെ ഭഗവാൻ ഉണ്ടായി. അപ്പോ നമ്മുടെ സങ്കല്പം അനുസരിച്ചാണ് ഭഗവാൻ അതിന്റെ ഫലം നമുക്ക് കാണിച്ചു തരുന്നത്. അത് ഒരു എക്സാമ്പിള് പറഞ്ഞു മാത്രം. 12. കാക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവത ക്ഷിപ്രം ഹിമാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. ഇപ്പോ ഇവിടെ ഇപ്പോ സാധാരണ ജനങ്ങൾ എന്താ ചെയ്യണേ, ഓരോരോ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, ഓരോ വരം കിട്ടാന്, അല്ലെങ്കിൽ ഓരോ ഐശ്വര്യ സിദ്ധികൾ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് അന്യദേവന്മാരെയൊക്കെ ആരാധിക്കും, അല്ലെ? ശിവനെ പ്രസാദിപ്പിച്ചാല് ഇന്നത് കിട്ടും, അല്ലെങ്കിൽ ബ്രഹ്മാവിനെ, അല്ലെങ്കിൽ ഓരോരോ ദേവതകളെ ഒക്കെ ആരാധിച്ച് അവരൊക്കെ നേട്ടങ്ങൾ, അവര് വരങ്ങൾ കൊടുത്തിട്ടും ഉണ്ടാവും. അങ്ങനെ ആ ആഗ്രഹം, അവരുടെ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ വേണ്ടിയിട്ട് അവര് ദേവന്മാരെയൊക്കെ ആരാധിക്കും. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ട് പല ഘട്ടത്തിലും അവർക്ക്.
ദേവന്മാർ ഭഗവാന്റെ വിവിധ രൂപങ്ങളല്ല, അവർ അദ്ദേഹത്തിന്റെ അംശങ്ങളാണ്. ഈശ്വരൻ ഏകനാണ്, അംശങ്ങൾ അസംഖ്യമുണ്ട്, വേദോക്തമാണ് അത്. ഇപ്പൊ ഭഗവാൻ ഒന്നേ ഉള്ളൂ അല്ലെ? ദേവന്മാരൊക്കെ ഭഗവാന്റെ ഭഗവത് അംശങ്ങൾ തന്നെയാണ്. പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ് അവർ, സർവേശ്വരന് തുല്യരല്ല. ഇപ്പൊ ദേവന്മാരൊക്കെ നമ്മളും നമ്മളെ പോലുള്ള ഒരു ജീവാത്മാവ് തന്നെയാണ് അവരും. കാരണം അവര് വളരെ ഉയർന്ന നിലയിലാണ് അവര് ഉള്ളത്, ഉന്നത ലോകങ്ങളിലാണ് ഉള്ളത്. അപ്പൊ ഏറ്റവും ഉത്തമനായിട്ടുള്ള ഒരു കൃഷ്ണഭക്തന്, ഒരു വൈഷ്ണവന് പോലും ചിലപ്പോൾ ഇനിയുള്ള ജന്മം ദേവനായിട്ട് ജനിക്കാനും സാധിക്കും. ദേവന്മാരായ ശിവബ്രഹ്മാദികളും സർവേശ്വരനെ ആരാധിക്കുന്നു അല്ലെ? ഭഗവാൻ കൃഷ്ണനെ തന്നെ ആരാധിക്കുക അവരൊക്കെ. തെറ്റായ ധാരണകൾക്ക് അടിമപ്പെട്ട് മുഖ്യരെ പൂജിക്കുന്നവരായിട്ട് ഇവിടെ മൂഢജനങ്ങളല്ലേ, എന്താ പറയാ, മനുഷ്യ ആൾ ദൈവം ഒക്കെ ആയിട്ട് അല്ലെ മനുഷ്യരെ കാണും. അത് തെറ്റാണ്. 13 ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യ കർത്താരമവ്യയം. പറയാണ് അർജുനനോട്, പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവെന്ന് നീ അറിയുക. അപ്പൊ ഭഗവാൻ പറയാണ്, ചാതുർവർണ്ണ്യം ഏതൊക്കെയാണ് 4 വർണ്ണം? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ഈ 4 വർണ്ണങ്ങള് പ്രകൃതി സഹജമായ 3 ഗുണങ്ങളെയും അതുപോലെ തദനുസൃതമായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് ഭഗവാൻ ആ ഡിവിഷൻ ചെയ്തതാണ്. അല്ലാണ്ട് അത് ജാതി വ്യവസ്ഥയല്ല. ചില പേര് വ്യാഖ്യാനിക്കുന്നത് പോലെ ഉള്ളതല്ല. ഈ ശ്ലോകത്തിനെ പലരും വ്യാഖ്യാനിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ അതല്ല സംഗതി. ഇപ്പൊ നമ്മളെല്ലാ പേരും പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളുടെ പ്രഭാവത്താലെ ആണ് എല്ലാ കർമ്മവും ചെയ്തു വരുന്നത്. ചില പേർക്ക് സാത്വിക ഗുണമായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവര് നന്മ ഉള്ള പ്രവർത്തനങ്ങളില് മുഴുകും. എന്നാല് തമോ ഗുണപ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തി മോശമായിട്ടുള്ള കർമ്മങ്ങള് അല്ലെ, ഭീകരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ, നാശകരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ ഓരോരുത്തരുടെയും കർമ്മങ്ങൾ എങ്ങനെയാണ്? ആ ഗുണപ്രഭാവത്താലാണ് വരുന്നത് അല്ലെ, പ്രകൃതി ഗുണങ്ങളുടെ. അപ്പൊ അതാ ഇവിടെ പറഞ്ഞിരിക്കണേ, പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു എന്ന് ഭഗവാൻ പറയണത്. ഇപ്പൊ ബ്രാഹ്മണന്റെ മകനായതുകൊണ്ട് ബ്രാഹ്മണനായിക്കൊള്ളുന്നില്ല. അയാളുടെ ഗുണവും കർമ്മവും അനുസരിച്ചാണ് അയാളുടെ ബ്രാഹ്മണ്യം തീരുമാനിക്കപ്പെടുന്നത്. അതുപോലെ ഓരോരുത്തരും, അതാണ് ഇവിടെ പറയുന്നത്. ഈ വിഭാഗങ്ങളെ ഇങ്ങനെ വിഭാഗം ഉണ്ടാക്കി എന്ന് വെച്ചാലും അവ്യയനായ ഭഗവാന് ഒരു കുറവും വരുന്നില്ല. അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അങ്ങനെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു, എന്നല്ലാതെ ഭഗവാനല്ല അതിന്റെ ഒന്നും കർത്താവ് എന്നാണ്. സത്വഗുണ പ്രധാനികളായതുകൊണ്ട് ബ്രാഹ്മണരെന്ന് പറയപ്പെടുന്ന അവർ ബുദ്ധിശക്തി കൂടിയവരാണ് എന്നാ പറയാ. ഭരണാധികാരികളോ രജോ ഗുണ പ്രധാനികളായതുകൊണ്ട് ക്ഷത്രിയരെന്ന് പറയും. വൈശ്യ വിഭാഗത്തിൽപ്പെട്ട വ്യാപാരികൾ രജസ് തമസ് ഗുണങ്ങളുടെ സമ്മിശ്ര അവസ്ഥയിലാണ്. പിന്നെ തമോ ഗുണപ്രധാനരായ തൊഴിലാളികള് 4ാം വിഭാഗത്തിലെ ശൂദ്രര്. അങ്ങനെ ചതുർവർണ്ണങ്ങളെ സൃഷ്ടിച്ചു എന്നുണ്ടെങ്കിലും ഭഗവാൻ ഇവയിൽ ഒന്നിലും ഉൾപ്പെടുന്നില്ല. ഒരു വൈഷ്ണവനാണ് എന്നുണ്ടെങ്കിൽ കൃഷ്ണന്റെ സമ്പൂർണ്ണ വിസ്തരണങ്ങളെ കുറിച്ച് ഉള്ള അറിവാണ് നേടുക. അതായത് ശ്രീരാമനായിട്ടും നരസിംഹമായിട്ടും വരാഹമായിട്ടും വാമനനായിട്ടും ഒക്കെ ഭഗവാൻ അവതരിച്ചു. ഇപ്പൊ കൃഷ്ണാവബോധം അതാണ് ഈ ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്കൊക്കെ മുകളിലാണ്, സത്വഗുണത്തിന്റെ മുകളിലാണ് കൃഷ്ണാവബോധം എന്ന് നമ്മൾ അറിയണം. 14 നമം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇപ്പൊ കർമ്മഫലങ്ങള്, കർമ്മമോചനത്തിന് എന്തേ വേണ്ടു? ചെറിയൊരു സിമ്പിൾ ട്രിക്ക് ചെയ്താൽ മാത്രം മതി. നമ്മള്
കർമ്മങ്ങള് ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല അല്ലെ. ഭഗവാന്റെ എന്ത് കർമ്മങ്ങൾ ഉണ്ട് വെച്ചാലും അതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാന് കർമ്മഫല ഇച്ഛയുമില്ല. ഭഗവാൻ എന്തിന്റെങ്കിലും കുറവുണ്ടോ അല്ലെ? അപ്പോ ഭഗവാന് ഒരു കർമ്മത്തിലും ഫലേച്ഛയോടെ ഭഗവാൻ കർമ്മം ചെയ്യുന്നില്ല. അങ്ങനെ ആ പരമസത്യം, ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവരോ അവര് ഫലങ്ങളാല് ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അവർക്ക് കർമ്മഫലത്തില് മോചനായി അല്ലെ. ഇത്രയേ ചെയ്യണ്ടു. കർമ്മഫലങ്ങൾ ഭഗവാനെ ബാധിക്കില്ല, ഭഗവാന് കർമ്മഫല ഇച്ഛയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. അത്രേ വേണ്ടു. സോ ഈസിയാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്, സരളമാണ്. ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണ് ഭഗവാൻ. ലൗകിക കർമ്മങ്ങൾ ഭഗവാനെ ബാധിക്കില്ല. ഭഗവാൻ എല്ലാം സൃഷ്ടിക്കുന്നു, എന്നാൽ അതിൽ നിന്നൊക്കെ അകന്നു നിൽക്കുകയും ചെയ്യണു. നമ്മള് ജീവാത്മാക്കളാണ് ഈ ഭൗതിക കർമ്മങ്ങളുടെ ഫലത്തിൽ ആകൃഷ്ടരായിട്ട് ഇവിടെ തന്നെ കുടുങ്ങിപ്പോകുന്നത്. ഇപ്പോ സ്വന്തം കർമ്മങ്ങളുടെ ചുമതല, കർമ്മഭാരമൊക്കെ അതത് ജീവാത്മാക്കൾ തന്നെ ഏൽക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. അപ്പൊ സർവ ഉത്കൃഷ്ടമായ ഈ സത്യം അറിയാം. അപ്പോൾ അങ്ങനെയുള്ളവര് എല്ലാ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാവും. കർമ്മങ്ങൾ ഭഗവാനെ ബാധിക്കില്ല, ഭഗവാന് കർമ്മഫല ഇച്ഛയുമില്ല. 15 ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈര അഭി മുമുക്ഷുഭി കുരു കർമ്മൈവ തസ്മാത്വം പൂർവതരം കൃതം. പറയാണ്, എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ, അതായത് മോക്ഷം പ്രാപിച്ചവര് പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വന്തം കർത്തവ്യം നിറവേറ്റുക. അപ്പൊ ഭഗവാന്റെ ആ ദിവ്യ പ്രഭാവം, ദിവ്യ പ്രകൃതി അത് മനസ്സിലാക്കിയവരാണ് മുമുക്ഷുക്കളായിട്ടുള്ള പൗരാണികരായ ഋഷിമാര് അല്ലെ, മോക്ഷം പ്രാപിച്ചവര് എന്ന് പറഞ്ഞാൽ ജ്ഞാനികള്, യോഗികള്, അല്ലെങ്കിൽ ഋഷീശ്വരന്മാര്, അല്ലെങ്കിൽ പരമഭക്തര് എന്നൊക്കെ പറയാം. അവരൊക്കെയും ഭഗവാന്റെ ഈ ദിവ്യ പ്രകൃതിയെ നല്ലതുപോലെ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അവരുടെ കർമ്മങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടരുക, അവരുടെ പാത പിന്തുടരുക. അതോടൊപ്പം സ്വധർമ്മം, സ്വകർത്തവ്യവും നീ നിറവേറ്റിയാൽ മാത്രം മതി നിനക്ക് പരിപൂർണത ലഭിക്കും എന്ന്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പരിചയം കുറഞ്ഞ പൊതുവിദ്യാർത്ഥികളും മൂഢന്മാരും പലപ്പോഴും കൃഷ്ണാവബോധം എന്തെന്നറിയാതെ കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറുണ്ട് അല്ലെ. ഇപ്പൊ അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ഉദ്യമിച്ചത് ഭഗവാന് സമ്മതമല്ല, അത് ശരിയല്ല അല്ലെ. അപ്പോ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം കർത്തവ്യങ്ങളിൽ മുഴുകിയ എല്ലാ വിദ്യാർത്ഥികളെയും കൃഷ്ണൻ ഇവിടെ മുക്താത്മാക്കളായി വിശേഷിപ്പിക്കുന്നു. 16ാമത്തെ ശ്ലോകം. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിത തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. നമ്മൾ പറഞ്ഞു എന്താണ് കർമ്മം. ഹരേ കൃഷ്ണ, ആരാ പറയാ കർമ്മം എന്താണ്? എന്താണ് കർമ്മം? കർമ്മത്തെ കുറിച്ച് അറിയോ? കർമ്മം എന്താണ്? വേദവിഹിതമായ കർമ്മം അനുഷ്ഠിക്കലാണ്, അതാണ് കർമ്മം. എന്നാൽ അകർമ്മം എന്താണ്? പാപമോ പുണ്യമോ ഇല്ല, ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക. മാത്രം മതിയോ? വേദങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യാം. വേദങ്ങൾക്ക് ഓപ്പോസിറ്റ് ചെയ്യണത് വികർമ്മം. വികർമ്മം ശ്രേഷ്ഠമായ കർമ്മം, ഭഗവത് സേവയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അതെ, അതാണ് ആ കർമ്മമായിട്ടുള്ളത്. അതിന് പാപഭാരം ഏൽക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ പാപമോ പുണ്യമോ ഒരു കർമ്മഫലവും ഇല്ലാത്ത ആ ഭഗവത് സേവന നിരതമായിട്ടുള്ള, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ടുള്ള, ഫലേച്ഛയില്ലാതെ ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്ന ഭാവനയോടെ അല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങള്, അതെല്ലാം ആ കർമ്മമാണ്. അപ്പോ ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ് ഈ ടോപ്പിക് എന്നാ പറയണേ. അപ്പൊ എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ആ കർമ്മം എന്നാല് നമ്മളുടെ എല്ലാ സ്വധർമ്മം നമ്മൾ ചെയ്യുമ്പോഴും
മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് ഭഗവത് അർപ്പണമായിക്കൊണ്ട് ആ കർമ്മങ്ങൾ ചെയ്യുക. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് സമർപ്പിത മനസ്സോടെ കർമ്മം ചെയ്യുക. എല്ലാ സ്വധർമ്മവും നമ്മൾക്ക് നിർവഹിക്കാം. ഒരു ഗൃഹസ്ഥനായാലും ആ കർമ്മം ചെയ്യാൻ സാധിക്കും. അപ്പോ എല്ലാം എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും അത് ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ഭഗവാനെയും കൂടെ നിർത്തുക. സെന്റർ പോയിന്റിൽ ഭഗവാൻ ഉണ്ടാവുക. അങ്ങനെ ചെയ്യപ്പെടുന്ന കർമ്മം അകർമ്മമാണ്, ശ്രേഷ്ഠമാണ്. അതിന് കർമ്മബന്ധനങ്ങളില്ല. അതാണ് അകർമ്മം. ആ ഒരു സംഗതി കൃത്യമായിട്ട് മനസ്സിലാക്കണം. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അത് തന്നെയാണ് അല്ലെ അതീന്ദ്രിയ ജ്ഞാനം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാവും, പിന്നെ നിനക്ക് ക്ലേശങ്ങളില്ല എന്ന് പറയാണ് ഭഗവാൻ. കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യേണ്ടത് വിശ്വാസ്യരായ മുൻകാലത്തെ ഭക്തരെ മാതൃകയാക്കിക്കൊണ്ടാണ്. എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട് ആത്മീയ പുരോഗതിക്ക് ഒരു ആചാര്യനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകത, അല്ലെ? സത്യത്തെ കണ്ടറിഞ്ഞ ആ പ്രാമാണികനായ ഒരു ഗുരു നമുക്ക് ആവശ്യമാണ്, അല്ലെ? കൃഷ്ണാവബോധത്തില് വരുന്നതിന് അതൊരു കലയാണ് എന്നും ആർട്ട് ഓഫ് ലിവിങ് ആണ് എന്ന് ഇന്നലെ പറഞ്ഞു, അല്ലെ? അപ്പൊ ആ കൃഷ്ണാവബോധം എന്നുള്ള കല പ്രാക്ടീസ് ചെയ്യണം. നമുക്കത് അറിഞ്ഞുകൂടാ. ഭൗതിക ചിന്തകള്, ഭൗതിക പ്രവൃത്തികളാ നമ്മൾ ഇതുവരെ തുടർന്നു വന്നത്. അതിനെയൊക്കെ ഒന്ന് ആത്മീയവൽക്കരിക്കണമെങ്കിൽ അതിന് കുറച്ച് പരിശീലനം വേണം. അത് നമുക്ക് തരുന്നത് ഗുരുവായിരിക്കും, അല്ലെ? അപ്പൊ അങ്ങനെ ആധികാരിക പുരുഷന്മാരുടെ നേതൃത്വത്തിന് കീഴിൽ നമ്മള് പരിശീലിക്കേണ്ട ഒരു സംഗതി തന്നെയാണ് കൃഷ്ണാവബോധം എന്നുള്ളത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എല്ലാം അകർമ്മമായിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുക. കൃഷ്ണാവബോധപൂർവം ചെയ്യപ്പെട്ട കർമ്മം മാത്രമേ മനുഷ്യന് ഭൗതിക ജീവിതത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കൂ. അപ്പൊ ഇതും അകർമ്മത്തിന്റെ ഒരു സെന്റൻസ് ആയിട്ട് എഴുതാം. കൃഷ്ണാവബോധപൂർവം ചെയ്യപ്പെടുന്ന കർമ്മം, അതാണ് ആ കർമ്മം. 17 കർമ്മണോ ഹ്യഭിബോധവ്യം ബോധവ്യം ച വികർമ്മണ ആകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പോ നിഷിദ്ധ കർമ്മങ്ങളാണ് വികർമ്മം എന്നുള്ളത്. വികർമ്മം എന്ന് പറഞ്ഞാല് നിഷിദ്ധ കർമ്മങ്ങള്, വേദവിധി പ്രകാരമല്ലാത്തവ, അതാണ് വികർമ്മം. അപ്പൊ കർമ്മം നമുക്കറിയാം, നമ്മൾ സ്വധർമ്മം ചെയ്യുന്നത്, അതാണ് കർമ്മം. നിയത കർമ്മം അല്ലെങ്കിൽ വേദവിധി പ്രകാരമുള്ള കർമ്മം, അതാണ് കർമ്മം എന്നുള്ളത്. ആ കർമ്മം നമ്മളിപ്പോ പറഞ്ഞു, അല്ലെ? ഇവയെ കുറിച്ചൊക്കെ ഒരാൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടണം എന്നൊരാൾ കാര്യമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. കൃഷ്ണാവബോധപൂർവ ബോധപ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ പരമപുരുഷനുമായുള്ള തന്റെ ബന്ധം എന്തെന്നറിയണം. നമ്മള് ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾ ഇത്രയും അധ്യായങ്ങളിലൂടെ നമ്മൾ കണ്ടു, അല്ലെ? ഭഗവത് അംശമായ നമ്മുടെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസത്വമാണ്, ഭഗവാന്റെ ആശ്രിതത്വമാണ്. നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ഭഗവത് സേവനമാണ്. അപ്പൊ ഭഗവത് സേവനം എന്ന നിലയിൽ നമ്മൾ എല്ലാ കർമ്മവും ചെയ്യുമ്പോൾ അത് അകർമ്മമായി ബന്ധനമുക്തമായ കർമ്മമാണത്, അല്ലെ? അത് നമ്മളെ പരമപദ പ്രാപ്തിയിലേക്ക് നയിക്കാൻ പര്യാപ്തമാണ്. 18 കർമ്മണ്യ പശ്യേത കർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. എന്താ ഇവിടെ പറയണേ? ഇതൊരു കടങ്കഥ പോലെയാ പറയണേ, അല്ലേ? കർമ്മത്തിൽ അകർമ്മത്തിലെ കർമ്മത്തെയും കാണുക എന്ന് പറഞ്ഞാല് കർമ്മം ചെയ്യുമ്പോഴും അത് അകർമ്മമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം. അകർമ്മത്തില് കർമ്മത്തെ കാണുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ സ്വധർമ്മം ഒന്നും ഒഴിവാക്കരുത്. അങ്ങനെ നമുക്ക് പെരുമാറാൻ പറ്റണം. അപ്പോഴാണ് പ്രവർത്തിക്കാൻ സാധിക്കണം. ആ ആളാണ് ബുദ്ധിമാൻ. അങ്ങനെ എല്ലാത്തരം കർമ്മങ്ങളിലും അയാൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷെ അയാളുടെ ഭാവന വ്യത്യാസമുണ്ട്, അല്ലെ? ഭാവനയ്ക്ക് അനുസരിച്ചാണ് അതിന്റെ ഫലം ഉണ്ടാവുന്നത്. ആ ആള് ഭൗതികതയിലല്ല, ആ ആള് അലൗകിക സ്റ്റേജിലെത്തി അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുക.
കൃഷ്ണനു വേണ്ടിയുള്ള ഒരാളുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാഭാവികമായി കർമ്മബന്ധനങ്ങളിൽ നിന്ന് വിമുക്തമാണ്. ഭഗവാന്റെ ഹിതത്തിനായിട്ട് നമ്മൾ എല്ലാ കർമ്മവും ചെയ്യുമ്പോൾ കർമ്മബന്ധനങ്ങളില്ല. കൃഷ്ണനു വേണ്ടി എല്ലാത്തരം പ്രവൃത്തികളിലും ഏർപ്പെടുന്നയാൾ മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനാണ്. എല്ലാ പ്രവൃത്തികളും ഭഗവാന്റെ തൃപ്തിക്കായിട്ട് ചെയ്യാം എന്നുള്ള ടെക്നിക്ക് പഠിച്ച ആളുണ്ടല്ലോ, അയാൾ തന്നെയാണ് ബുദ്ധിമാൻ. ആ കർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം. ഒരു സെന്റൻസും കൂടെ കിട്ടിയല്ലേ ആ കർമ്മത്തിന്. ആ കർമ്മം എന്ന് പറയണത് പ്രതികരണമില്ലാത്ത കർമ്മമാണ്. ആ കർമ്മം അതിന് പാപഭാരങ്ങളില്ല, കർമ്മ ബന്ധനങ്ങളില്ല. ആ കർമ്മം ചെയ്താല് ആ കർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മമാണ്. കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് വ്യക്തിശൂന്യവാദി കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. നിർത്തേണ്ട ആവശ്യമില്ല അല്ലെ. ആ മനോഭാവം, ആറ്റിറ്റ്യൂഡ് ഷിഫ്റ്റ് ചെയ്താൽ മാത്രം മതി. കർമ്മങ്ങളിൽ നിന്ന് വിമുഖരാകേണ്ടതില്ല അല്ലെ. നമ്മുടെ ആ മനോഭാവത്തിനാണ് മാറ്റം വരേണ്ടത്. കൃഷ്ണസേവനത്തിൽ അതീന്ദ്രിയ ആനന്ദം മാത്രം അനുഭവിക്കുന്നു. ഈ വിധം പ്രവർത്തിക്കുന്നവർ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ കാക്ഷിക്കാറില്ല. സ്വന്തം ഇന്ദ്രിയ സന്ദർപ്പണത്തിനല്ല, ഒരു ഭഗവാന്റെ ഇന്ദ്രിയ സന്തോഷത്തിനു വേണ്ടിയിട്ടാണ് ഒരു ഭക്തൻ പ്രവർത്തിക്കേണ്ടത്. 19 യസ്യ സർവേ സമാരംഭ കാമസങ്കൽപവർജിത ജ്ഞാനാഗ്നിദഗ്ധ കർമാണം തമാഹു പണ്ഡിതം ബുധ. ഇന്ദ്രിയ സുഖങ്ങൾക്കു വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹമെന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി എന്നുള്ള നിലയില്, ജ്ഞാനി എന്ന നിലയിലേക്ക് എത്തുന്നത് ആരാ? ഇന്ദ്രിയ സുഖത്തിനു വേണ്ടി ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന ആളാണ് ജ്ഞാനി. സ്വന്തം ഇന്ദ്രിയത്തിന് എനിക്ക് നല്ലത് ആസ്വദിക്കണം എന്ന് പറഞ്ഞ് അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കർമ്മം ചെയ്യുക, രജോ ഗുണത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക അല്ലെ. ആഗ്രഹങ്ങൾക്ക് അറ്റം ഉണ്ടാവണില്ല. അത് നേടാനായിട്ടുള്ള കഠിന പ്രയത്നം. അല്ലാതെ അവിടെ ഭഗവാനൊന്നും ഒരു സ്ഥാനവും ഇല്ല അല്ലെ. ഭഗവാനെ ഓർക്കാൻ പോലും സമയമില്ല. അങ്ങനെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരും അങ്ങനെ ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ആളാണ് ജ്ഞാനി. ജ്ഞാനമാകുന്ന അഗ്നിയില് അയാളുടെ ഈ കർമ്മഫലങ്ങള്, പാപഭാരങ്ങളൊക്കെ ഭസ്മീകരിക്കപ്പെട്ടു ജ്ഞാനാഗ്നി കൊണ്ട്. അങ്ങനെയുള്ള പ്രവർത്തകനാണ് ജ്ഞാനി എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. കർമ്മം നമ്മൾ വളരെ കോഷ്യസ് ആയിട്ട് വേണം ഈ ലോകത്തിലെ കർമ്മങ്ങൾ ചെയ്യാന് എന്ന് ഭഗവാനോട് പറഞ്ഞു തരാണ്. അതല്ലെങ്കിൽ അത് കർമ്മബന്ധനത്തില് ഈ ഭൗതികതയിൽ തന്നെ കുടുക്കി ഇടും. ഇതൊരു ജയിലാണ് അല്ലേ. ഈ ഭൗതിക ലോകം എന്ന് പറയണത് ഒരു ജയിലാണ്. ഇവിടെ നമുക്ക് ജയിലിലെ ജയിൽ പുള്ളികൾക്കൊരു യൂണിഫോം ഉണ്ടാവും. അതുപോലെ നമ്മൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന യൂണിഫോമാണ് നമ്മുടെ ഈ മനുഷ്യ ശരീരം ജയിലിനകത്ത് അല്ലെ. എല്ലാവർക്കും അവിടെ ജയിലില് കൈവിലങ്ങ് ഉണ്ടാവും അല്ലെ. നമ്മൾക്കുമുണ്ട് കൈവിലങ്ങ്. എന്താണ് നമ്മുടെ കൈവിലങ്ങ്? സത്വം, രജസ്, തമസ് എന്നുള്ള ഗുണപ്രഭാവം. ആ ഗുണങ്ങളുടെ അധീനത്തിൽ പെട്ടിട്ടാണ് നമ്മൾ ഓരോ കർമ്മവും ചെയ്യണത്. അതാണ് നമ്മുടെ കൈവിലങ്ങ്. അപ്പൊ നമ്മൾ ഈ ജയിലിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടാൻ ശ്രമിക്കണം അല്ലെ. ഹരേ കൃഷ്ണ. 20 ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണ്യഭിപ്രവൃത്തോഭി നൈവ കിഞ്ചിത് കരോതി സ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോ ഫലത്തിൽ ആസക്തി വെക്കാതെ സദാ സംതൃപ്തിയോട് കൂടിയിട്ട് സ്വതന്ത്രനായിട്ട് പ്രവർത്തിക്കുന്ന ഭക്തൻ എല്ലാ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുണ്ട്. പക്ഷെ കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. ഫലേച്ഛയോടെയല്ല ഒരു കർമ്മവും ചെയ്യണത്. പിന്നെയോ ഭഗവാൻ സന്തോഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാ അയാൾ കർമ്മം ചെയ്യുക. സർവപ്രവർത്തനവും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനു വേണ്ടി ചെയ്യുമ്പോൾ മാത്രമേ കർമ്മബന്ധത്തിൽ നിന്നുള്ള മോചനം ലഭിക്കൂ അല്ലെ. കർമ്മബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ എന്തു വേണം? എല്ലാ പ്രവർത്തനവും കൃഷ്ണാവബോധത്തോടെ ഭഗവാന് വേണ്ടി ചെയ്യണം അല്ലെ. ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തനല്ല. ഒരു ഭക്തനായി കഴിഞ്ഞാൽ അല്ലെ, ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടുമ്പോഴാണ് നമുക്ക് ഭഗവാനില് മനസ്സുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ നിൽക്കാൻ പറ്റണത്.
അങ്ങനെയുള്ള ഒരാള് പ്രവർത്തിക്കുന്നത് ഫലത്തിൽ ആസക്തമായിട്ടല്ല. കർമ്മഫലമെല്ലാം ഭഗവാൻ നമുക്ക് അർഹമായത് തന്നോളൂ. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ സ്വധർമ്മം അനുഷ്ഠിക്കുക, അത്രേ വേണ്ടൂ. അതല്ലാതെ ഇങ്ങനെ ചെയ്താൽ എനിക്ക് അത് കിട്ടുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ സക്സസ്ഫുൾ ആവോ, അല്ലോ അത് മോശമാവോ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു ഭക്തൻ കർമ്മം ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുക. മനസ്സെവിടെ ഉണ്ടാവണം? ഭഗവാനിൽ ഊന്നണം. അത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു കൗശലത്തോടെ ജീവിക്കാൻ സാധിക്കും ഈ ഭൗതിക ലോകത്തിൽ നമുക്ക്. എന്നിട്ട് നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റും. അനാസക്തനായ ഒരാളെ കർമ്മത്തിന്റെ ഫലങ്ങൾ നല്ലതായാലും ചീത്തയായാലും ഒരിക്കലും ബാധിക്കില്ല. ആസക്തി പാടില്ല, അല്ലെ? ആഗ്രഹമില്ലാതെ കർമ്മം ചെയ്യാം. ഭഗവാൻ സന്തോഷിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഇരുന്നോട്ടെ, അതിന് കുഴപ്പമില്ല. അങ്ങനെയുള്ള ആള് കർമ്മവിമുക്തനാണ്. കൃഷ്ണാവബോധപൂർവമല്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ കർത്താവിനെ ബന്ധിക്കുന്നവയാണ്. വികർമ്മത്തിന്റെ സ്വഭാവമാണത്. അങ്ങനെ ബന്ധനം കിട്ടാൻ സാധ്യതയുള്ള കർമ്മങ്ങളൊക്കെ വികർമ്മത്തിൽ വരും. 21. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷ. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും അവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. ഇപ്പൊ മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുക, കൺട്രോൾ ചെയ്യാൻ പറ്റുക. ഫുള്ളി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, റെഗുലേറ്റ് ചെയ്യുക. അങ്ങനെ തന്റെ സമ്പത്തിലോ നേട്ടത്തിലോ ഒന്നും ഉടമസ്ഥാവകാശം കണക്കാക്കാതെ അങ്ങനെ ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെടുക. എന്ന് വെച്ചാൽ രജോഗുണിയുടെ മാതിരി കഠിനാധ്വാനം ചെയ്യുക, വീണ്ടും വീണ്ടും സമ്പാദ്യങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ. കിട്ടിയ പദവി ഒന്നും പോരാ, അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുക, ഭഗവാനെ ഓർക്കാൻ പോലും സമയമില്ല. അങ്ങനെ അത്യാവശ്യ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനി കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. ഇപ്പൊ പാപഫലങ്ങൾ ഏൽക്കാതിരിക്കാനുള്ള ഒരു ടെക്നിക്കാണ് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നത്, അല്ലെ? മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുക. പിന്നെയോ തനിക്കുള്ള പദവിയോ സമ്പത്തോ നേട്ടോ ഒന്നും അതിലൊന്നും ഉടമസ്ഥാവകാശം ഇല്ലാതിരിക്കുക. പിന്നെയോ ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെടുക. അനാവശ്യമായിട്ടുള്ള കാര്യമൊന്നും അന്വേഷിക്കാൻ പോകണ്ട. അങ്ങനെ ഇരിക്കണം ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങളൊന്നും ഏൽക്കേണ്ടതില്ല. 22. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സര സമസിദ്ധാവസിദ്ധൗ ച കൃത്വാഭിന നിബധ്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. കർമ്മബന്ധനങ്ങളിൽ നിന്ന് ഒഴിവാകുവാൻ എന്തൊക്കെ ചെയ്യണം? എന്തെങ്കിലും നമുക്ക് നേട്ടം വന്നാല് അതിൽ സംതൃപ്തി ഉണ്ടാവുക. എന്നാ അത് നേട്ടം വന്നില്ലെങ്കിലോ അതിലൊരു ദുഃഖമൊട്ടും ഉണ്ടാവൂല. ദ്വന്ദ്മുക്തനാവുക എന്ന് പറഞ്ഞാല് സുഖം ദുഃഖം മാനം അപമാനം ജയം പരാജയം ഇതിനെയൊക്കെ ഒരേപോലെ കാണുക. ദ്വന്ദ്മുക്തൻ, അയ്യോ സുഖാണ് എന്ന് പറഞ്ഞു അങ്ങ് തുള്ളിച്ചാടുക, ദുഃഖം വന്നു എന്ന് പറഞ്ഞ ആകെ വീണ് തകർന്നു പോവുക, അങ്ങനെയൊന്നുമില്ല. സുഖം ദുഃഖമൊക്കെ ആഗമാ പായിനോ നിത്യ താം തിദിക്ഷസ്വ ഭാരത. എല്ലാത്തിനെയും സഹിക്കാൻ പഠിക്കൂ അർജുന എന്ന് ഭഗവാൻ പറയുന്നുണ്ട്, അല്ലേ? ഈ കാലാവസ്ഥ മാറി വരും പോലെയാണ്, അല്ലെ? ഈ ദ്വന്ദ്ങ്ങള് സുഖം ദുഃഖം ഒക്കെ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ജയം ഉണ്ടാവും, ചിലപ്പോ പരാജയം ഉണ്ടാവും, ചിലപ്പോ സ്തുതി കേൾക്കാം, ചിലപ്പോ നിന്ദയാവും കേൾക്കുന്നത്. അങ്ങനെ പലതും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാം, അല്ലെ? അതിനെയൊക്കെ ദ്വന്ദ്മുക്തനായിട്ട് അതിനെയൊക്കെ സമഭാവനയോടെ കൈകാര്യം ചെയ്യാം. പിന്നെ നിർമത്സരനാവുക, ആരോടും മത്സരിക്കാനൊന്നും പോകണ്ട. ഇന്നിപ്പോ മത്സരാണ്, അല്ലെ? ഒരാളൊരു വീട് പണിതു, എനിക്ക് അതിനെക്കാട്ടും വലിയ വീട് പണിയണം, അങ്ങനെ മത്സരം വേണ്ട. നിർമത്സരനാവുക, ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുക. അങ്ങനെയുള്ള ഒരാള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാലെ ബന്ധനസ്ഥനാവില്ല, ബദ്ധനാവില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കില്ല.
ഒരു ഭക്തൻ അങ്ങനെയാ അല്ലെ? ഭക്തി മാർഗത്തില് ഉള്ള കർമ്മങ്ങള് ക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ മറ്റുള്ളവര് അത് തടസ്സമാവാൻ അവര് അനുവദിക്കില്ല. എനിക്കിപ്പോ ഒഴിവില്ല കേട്ടോ ആ കാര്യത്തിന് എന്ന് പറഞ്ഞ് അവര് ഒഴിഞ്ഞു മാറും. അവര് ഭഗവാന്റെ കാര്യങ്ങള് മുടക്കം വരുത്തില്ല. നമ്മളിപ്പോ എന്താ ചെയ്യാ? ഭഗവത് കാര്യങ്ങൾ 101ാമത്തെ പ്രയോറിറ്റി അല്ലെ? അതിനെക്കാട്ടി മുമ്പ് നമുക്ക് കുറെ പ്രയോറിറ്റി ഉണ്ട് അല്ലെ? അതാ നമ്മളിപ്പോ ചെയ്യണേ. പക്ഷെ അങ്ങനെയല്ല, ഭഗവാനെ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി ആക്കി വെക്കണം. പ്രഥമ സ്ഥാനം ഭഗവാന് വേണം കൊടുക്കാൻ. അങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കൃഷ്ണാവബോധവാനായ വ്യക്തി ഈ ദ്വന്ദ്ങ്ങൾക്കൊക്കെ അതീതനാണ്. അതുകൊണ്ട് വിജയത്തിലും പരാജയത്തിലും അയാൾക്ക് കുലുക്കമില്ല. പൂർണ്ണമായി അതീന്ദ്രിയ ജ്ഞാനം നേടിയവരുടെ ലക്ഷണമാണ് ഇത്. ഭഗവത് അംശം എന്ന നിലയ്ക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും തൻ്റേതല്ലെന്നും പരമപുരുഷൻ തന്നിലൂടെ ചെയ്യുന്നതാണെന്നും അയാൾക്കറിയാം. ഇപ്പൊ ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ഭഗവത് അർപ്പണമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ എന്താ, അയാൾക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, തന്നിലൂടെ ഭഗവാൻ അത് ചെയ്യിക്കുന്നു. ഈ വ്യക്തി ഒരു ടൂള് മാത്രാണ് അല്ലെ? ഭഗവാന്റെ കയ്യിലെ ഒരു ആയുധം മാത്രാണ്. ഭഗവാൻ എന്താണോ ചെയ്യിക്കുന്നത് അത് നമ്മൾ ചെയ്യുന്നു. ആ ഭാവനയോട് കൂടിയിട്ട് ചെയ്യാം. ആത്മസാക്ഷാത്കാര ശ്രമത്തിൽ സദാ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കൃഷ്ണഭക്തന് ഏതെങ്കിലും ഒരു ഭൗതിക പദാർത്ഥത്തിന്റെ ഉടമയെന്ന് വരുത്തിക്കൂട്ടാൻ സമയം നന്നേ കുറയും അല്ലെ? ഇപ്പൊ ഏത് നേരവും സദാസമയവും കൃഷ്ണ സേവനത്തിൽ മുഴുകുന്ന ഒരു ഭക്തന് മറ്റാരോടും ഒന്നും ബോധിപ്പിക്കാൻ ഒട്ടും സമയം ഉണ്ടാവില്ല. അവരതിന് വില കൽപ്പിക്കുമില്ല അല്ലെ? കൃഷ്ണാവബോധമുള്ളയാൾ എല്ലാ കർമ്മങ്ങളുടെയും പ്രതികരണത്തിൽ നിന്ന് മുക്തനായിരിക്കും. അപ്പൊ ഒരു ഭക്തൻ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അതീന്ദ്രിയതയിലുള്ളതായിരിക്കും അല്ലെ? അത് മെറ്റീരിയൽ അല്ല, സ്പിരിച്വൽ ആയിട്ടായിരിക്കും പിന്നെ അയാൾ എല്ലാ കർമ്മവും ചെയ്യുന്നത്. കാണുമ്പോ ലൗകികന്റെ പോലെ തോന്നും, നമുക്ക് കാണുമ്പോ തോന്നും തികച്ചും ഒരു ലൗകികനെ പോലെ പ്രവർത്തിക്കുന്നതായിട്ട്. പക്ഷെ അയാളുടെ മനോഭാവം അതീന്ദ്രിയ തലത്തിലുള്ളതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇപ്പൊ നമുക്ക് 22ാമത്തെ ശ്ലോകത്തിൽ നിർത്താം. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മാതാജി, ഹരേ കൃഷ്ണ മാതാജി. വികർമ്മത്തിന്റെ ഒന്നുകൂടി പറയുക മാതാജി. വികർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മബന്ധനങ്ങള് വരുന്ന തരത്തിലുള്ള കർമ്മങ്ങള് എന്ന് വെച്ചാ വേദോപദിഷ്ടമല്ലാത്ത രാക്ഷസീയമായ പ്രവർത്തനങ്ങള്. അതെ, കള്ളന്മാര്, മോഷ്ടാക്കള്, അതെ, വേദോപിഷ്ടമല്ലാത്ത കർമ്മങ്ങളാണ് വികർമ്മം. വേദത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട് അല്ലെ? ഇപ്പോ സ്വധർമ്മം ഓരോരുത്തർക്കും ഉണ്ട്, നിയത കർമ്മങ്ങൾ എന്നൊക്കെ പറയും. ഓക്യുപേഷണൽ ഡ്യൂട്ടീസ് എന്നാണ് അതിനെ പറയാ. അതല്ലാതെ അതിന് വിപരീതമായിട്ടായിട്ട് ചെയ്യുന്ന കർമ്മങ്ങള്, അതാണ് വേദവിധി പ്രകാരമല്ലാത്ത കർമ്മം. അതെ അതെ. അത് രാക്ഷസീയമായ പ്രവർത്തനങ്ങള്, കള്ളന്മാര്, മോഷണങ്ങള്, അതൊക്കെ നീ പറഞ്ഞല്ലേ മാതാജി? അതെ അതെ. പിന്നെന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. അപ്പൊ വേറെന്തെങ്കിലും നോക്കുന്നുണ്ടോ? ഇന്ന് നോക്കുന്നുണ്ടോ? കഴിഞ്ഞിട്ട് നോക്കുന്നല്ലേ അമ്മ മാതാജി? നാളെ ക്ലാസ് ഇല്ലല്ലോ. നാളെ ക്ലാസ് ഇല്ല. തിങ്കളാഴ്ച ഇത് തീർന്നിട്ട് നോക്കുന്നല്ലോ മാതാജി നല്ലത്. എല്ലാവരും പേര് കൊടുത്തിട്ടുണ്ടോ വായനയ്ക്ക്? പാരായണ കൊടുക്കണം മാതാജി. ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. ഇന്ദു മാതാജി എല്ലാവരും കിട്ടിയോ? അപ്പോ വേറൊന്നുമില്ലെങ്കില് ഇന്ദു മാതാജിക്ക് പേര് കൊടുത്താൽ മതി കേട്ടോ. പാരായണത്തിൽ എല്ലാവരും പങ്കെടുത്തോളൂ. ഇപ്പൊ ഹാപ്പി കൃഷ്ണ കോൺഷ്യസ് ഏകാദശി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.